എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് NCH മിനി ചെയിൻസ, അതായത് ഓൺ ഹാൻഡിൽ അടിക്കാൻ പറ്റുന്ന ചെയിൻസ. അതിൻ്റെ ഒരു തറയിൽ വീണിട്ട് ഹാൻഡിലൊക്കെ പൊട്ടിപ്പോയി. അത് MC-ലൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്, പക്ഷേ എന്നാലും പൊട്ടിപ്പോയി. അപ്പോൾ നമ്മളതിനെ ഫുൾ റീസ്റ്റോറേഷൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ഉള്ള പൊട്ടിയ പീസുകളെല്ലാം മാറും. അല്ല, ഹാൻഡിൽ മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. Okay, bye.